ഹലോ, നമ്മളിന്ന് ഫയർബോട്ട് ബ്ലിസാർഡിൻ്റെ അൺബോക്സിംഗ് ആൻഡ് ഡീറ്റെയിൽഡ് റിവ്യൂസാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. നമുക്ക് എന്തായാലും ബോക്സ് തുറന്ന് നോക്കാം. ബോക്സിനകത്ത് യൂസർ മാനുവൽ കൂടാതെ 2-3 ഫ്രീ വൗച്ചേഴ്സ് ഉണ്ട്. ഫുള്ളി സ്റ്റീൽ ബോഡി ആൻഡ് ഗോൾഡ് സെറാമിക് റൗണ്ട് വരുന്ന ഒരു വാച്ചാണ് ഇത്. ഇതിൻ്റെ കളറും ഈ ബിൽഡ് ക്വാളിറ്റിയും ഒരു റോയൽ ഫീൽ തന്നെ തരുന്നുണ്ട്. സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ വെയിറ്റ് കുറച്ച് ഹെവിയാണ്. ലൈറ്റ് വെയിറ്റ് ആഗ്രഹിക്കുന്നവർക്ക് ഈ വാച്ച് ഒട്ടും ചേരില്ല, കാരണം അത്രയും നല്ല വെയിറ്റ് ഉണ്ട്. വാച്ച് പറഞ്ഞ പോലെ തന്നെ നല്ലൊരു പ്രീമിയം ലുക്കും ഗോൾഡ് കളറ് പ്രത്യേകിച്ച് എടുത്തു കാണിക്കുന്ന തരത്തിലുള്ള ഒരു പ്രീമിയം ലുക്ക് തന്നെയാണ് ഈ വാച്ചിനുള്ളത്. 1.28 ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. വളരെ ഭംഗിയുള്ള ഒരു LCD ഡിസ്പ്ലേ ആണ് ഇതിലുള്ളത്. ഈ വാച്ചിൻ്റെ ബിൽഡ് ക്വാളിറ്റി വളരെ നല്ല ഒരു ക്വാളിറ്റി തന്നെയാണ് വാച്ച് തരുന്നത്. ഹാർട്ട് റേറ്റ്, ഓക്സിജൻ ലെവൽ എന്ന് പറയുന്ന എല്ലാ ഫീച്ചേഴ്സും ഈ വാച്ചിലുണ്ട്. അതുകൂടാതെ ബ്ലൂടൂത്ത് കോളിംഗ്, പിന്നെ വോയിസ് അസിസ്റ്റൻറ്റും. സൈഡിൽ 2 ബട്ടണും അതുപോലെ റൊട്ടേറ്റിംഗ് ക്രൗണും ഈ വാച്ചിൽ വരുന്നുണ്ട്. റൊട്ടേറ്റിംഗ് ക്രൗൺ ഉപയോഗിച്ചും ഈ മെനു നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്ലേ സ്റ്റോറിൽ നിന്നും ഫിറ്റ് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വളരെ ഈസിയായി തന്നെ ഈ വാച്ച് ഫോണുമായി കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം ബ്ലൂടൂത്ത് സെർച്ചിലൂടെ നമുക്ക് ഈ വാച്ച് ഫൈൻഡ് ചെയ്ത് പെയർ കൊടുക്കാവുന്നതാണ്. ഈ വാച്ചിൻ്റെ ബാറ്ററി ലൈഫ് എന്ന് പറയുന്നത് വിത്ത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കൂടിയിട്ടാണെങ്കിൽ ഒരു 2 to 4 ദിവസം നിൽക്കും. അതല്ല ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാതെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 5 to 6 ദിവസം നിൽക്കും. കാൾ ഫങ്ഷൻ വളരെ ക്ലിയറും നല്ല ലൗഡായിട്ട് തന്നെയാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്. മാത്രമല്ല ഫോണുമായിട്ട് വളരെ വേഗത്തിൽ ഇത് കണക്റ്റ് ആവുന്നുണ്ട്. ഈ വാച്ചിൻ്റെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് 3500 രൂപയാണ്. ആ പ്രൈസിന് ഒരു നല്ല സ്മാർട്ട് വാച്ച് ആയിരിക്കും ഇത്.